f(x) equal to 3 sin pi x by 5x when x is not equal to 0 and 2k when x equal to 0 is continuous at x equal to 0, find the value of k in the question. X equal to 0 and the point is continuous in the barnale, x equal to 0 and the point is limit of the function, that is the limit extends to 0 f of x, that should be equal to the value of the function at that point in the f of 0. Appa namukku aadyam limit extends to 0 f of x kandu okkam. This equal to limit extends to 0 3 sin pi x divided by 5x. And that is equal to 3 into limit extends to 0 sin pi x by 5x. Numerator and denominator in x on divide. I'm going to get 3 into limit extends to 0 sin pi x by 5x by x. E x x multiply. About 3 into and then a limit extends to 0 sin pi x by x. Adin the value namaka pi in the gutuello 3 pi. By total 5 3 pi by 5. Then pi get either pi conda into chia, pi conda divide chia. A pi into sin pi x by pi x. Limit extends to 0 sin x by x 1 on limit extends to 0 sin x by x equal to 1. Apo limit extends to 0 sin pi x by pi x on 1 varia. Apo what ideal pi x pi varam, pi x varang give a pi varam. A pi conda denominator name, numerator name india. Numerator will extra pi ivide verum ivide denominator le pi x aavum sin pi x by pi x 1 aanu appo ivide baaki oru pi undaavum appo 3 into pi by 5 3 pi by 5 appo limit extends to 0 f of x kaanumbo 3 pi by 5 naanu kitta 3 pi by 5 ini that should be equal to f of 0 equal to f of 0 when x is equal to 0 f of x equal to 2k aanu appo f of 0 inde value 2k appo namukku ezhudam limit extends to 0 f of x is equal to f of 0 ennu parayumbo 2k should be equal to 3 pi by 5 and k is equal to 3 pi divided by 10 k is equal to 3 pi by 10 aanu k inde value 3 pi by 10 ningal option il ethramath option aanu nokku 3 pi by 10 ethramath option aa 3 pi by 10 nu parayumbo adu a option a option a aanu correct answer 3 pi by 10 k equal to 3 pi by 10 appo nammude question number 2 second question if f of x equal to square root of 4 plus ax minus square root of 4 minus ax by x when minus 1 less than or equal to x less than 0 and 3x plus 2 by x minus 8 when 0 less than or equal to x less than or equal to 1 is continuous in the interval minus 1 comma 1 find value of a what is a appo namukku ee question le a kandupidikanam thandirikkunnathu ee function minus 1, 1 in the interval is continuous. In the word, minus 1 and 1 and 1 and 1 and all values ilum function continuous. Now, we will see this function is domain. Domain, this function is different domain. Lana function defined. One domain is f of x equal to idum. Second domain is f of x equal to idu. Now, we will see. ഒന്നാമത്തെ ഡൊമെയ്ൻ 0 ൽ അവസാനിക്കുന്നു രണ്ടാമത്തെ ഡൊമെയ്ൻ 0 ൽ തുടങ്ങുന്നു അപ്പോൾ നമുക്ക് പറയാടോ തന്നിരിക്കുന്ന ഫംഗ്ഷൻ x equal to 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ് ഫംഗ്ഷൻ x equal to 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ് ഫംഗ്ഷൻ x equal to 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ നമ്മൾ ഉപയോഗിച്ച കോൺസെപ്റ്റ് അതായത് 0 എന്ന പോയിന്റിൽ x equal to 0 എന്ന പോയിന്റിലെ ലിമിറ്റും വാല്യൂ ഓഫ് ദി ഫംഗ്ഷനും ഈക്വൽ ആവും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം x equal to 0 എന്ന പോയിന്റിലെ
left hand limit um right hand limit um equal aavum kaaranam the function is continuous in the given interval appo namukku aadyam right hand limit kandokkam right hand limit limit extends to 0 plus at x is equal to 0 enna point ilane at x is equal to 0 right hand limit kaanumbo limit extends to 0 plus f of x 0 plus f of x idana right hand limit this is equal to limit extends to 0 right hand 0 plus varumba nammal edukanda equation edana 0 plus greater than 0 x greater than 0 amba this equation we have to take adhaayi ee function nammal edukanda 3x plus 2 divided by x minus 8 aanu limit extends to 0 3x plus 2 by 8 nu parayumbo extends to 0 aanu x nu 0 kodukanam x nu 0 kodukumbo idu 3 into 0 0 aayittu poi baaki mele 2 maatram by thaale 0 minus 8 minus 8 verum 2 by minus 8 that is minus 1 by 4 minus 1 by 4 na kitta ide pole nammal ini x equal to 0 enna point le right limit eduka right limit left limit right limit aanu nammal kandathu left hand limit eduka appo limit sadhikanam extends to 0 minus f of x and that is equal to limit extends to 0 0 minus nu parayumba nammal edukkanathu the first one idana appo root of 4 plus ax 4 plus ax minus root of 4 minus ax divided by x ida varya left hand limit and this is equal to limit extends to 0 limit extends to 0 so dikke idin engane limit kandupidikya nammal ippo ivide x nu 0 ivide direct kodukumbo idu 0 aayittu appo root 4 2 varum ഇവിടെ x ന് 0 കൊടുക്കുമ്പോൾ √4 2 വരും 2 minus 2 0 ന്യൂമറേറ്റർ 0 ആയിട്ട് പോയി x ന് 0 അടി കൊടുക്കുമ്പോൾ അടിയിലും 0 വരും അപ്പോൾ 0 by 0 അത് ഇൻഡിറ്റർമിനേറ്റ് ഫോം ആണ് അപ്പോൾ ഇവിടെ ഡയറക്റ്റ് x ന് 0 കൊടുക്കുമ്പോൾ നമുക്ക് ഇൻഡിറ്റർമിനേറ്റ് ഫോമിലാണ് ആൻസർ വരുന്നത് സോ ദാറ്റ് ഈസ് നോട്ട് പോസിബിൾ ആൻഡ് വി ഷുഡ് നോട്ട് ഡു ദാറ്റ് പിന്നെ എങ്ങനെ സിംപ്ലിഫൈ ചെയ്യ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ശ്രദ്ധിക്കൂ ഇവിടെ ഇപ്പോ ന്യൂമറേറ്ററിൽ √4 plus ax minus √4 minus ax ല്ലേ ആ ന്യൂമറേറ്ററിന്റെ കോൺജുഗേറ്റ് എടുത്തിട്ട് അടിയിലും മേലെ മൾട്ടിപ്ലൈ ചെയ്യാം ന്യൂമറേറ്ററിന്റെ കോൺജുഗേറ്റ് എടുത്തിട്ട് ന്യൂമറേറ്ററിനെ ഡിനോമിനേറ്ററിനെ മൾട്ടിപ്ലൈ ചെയ്യാം അതായത് ലിമിറ്റ് എക്സ്റ്റൻസ് 0 ഓൾറെഡി നമ്മുടെ കയ്യിലുള്ളത് √4 + ax √4 - ax by x ആണല്ലോ നമ്മുടെ കയ്യിലുള്ളത് ഇനി നമ്മൾ ചെയ്യേണ്ടത് ന്യൂമറേറ്ററിനെ ഡിനോമിനേറ്ററിനെ കോൺജുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം ന്യൂമറേറ്ററിന്റെ അപ്പോൾ ഇത് ഇവിടെ മൈനസ് ആണ് പ്ലസ് ആക്കുക അപ്പോൾ √4 + ax plus √4 - ax അതേപോലെ തന്നെ ഡിനോമിനേറ്ററും ചെയ്യാ എന്തുകൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് √4 + ax plus √4 + ax നമ്മൾ ചെയ്ത സ്റ്റെപ്പ് ഓർമ്മ ഉണ്ടായിക്കോട്ടെ നമ്മൾ ചെയ്തത് ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും √4 + ax plus √4 - ax കൊണ്ട് ഇൻഡു ചെയ്തു ഇത് എവിടെന്നാ കിട്ടിയത് ഇത് ഈ ന്യൂമറേറ്ററിന്റെ കോൺജുഗേറ്റ് ആണ് അതുകൊണ്ട് നമ്മൾ ന്യൂമറേറ്ററിനെ ഡിനോമിനേറ്ററിനെ മൾട്ടിപ്ലൈ ചെയ്തു ദെൻ ദിസ് വിൽ ബിക്കം ദിസ് ഈസ് ഈക്വൽ ടു ഇനി ന്യൂമറേറ്റർ ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു 0 ന്യൂമറേറ്റർ ഇതിപ്പോ എ മൈനസ് ബി ഇൻറ്റു എ പ്ലസ് ബി എന്നുള്ള ഫോർമുല a minus b into a plus b a minus b into a plus b a square minus b square appo a square kaanu b root angu poi 4 plus ax aayi 4 plus ax minus b square nu parayumba idinde root poi appo idinde root povo 4 minus ax mathrame undavullu aa 4 minus ax ne ee minus common aanu nu parna 4 minus ax le rendu term ne minus kodukanam appo namukku minus 4 plus ax nu varum divided by ഡിനോമിനേറ്ററിൽ ബാക്കിയുള്ളത് x into 4 plus root of x into root of 4 plus ax plus root of 4 minus ax I'm sorry this is 4 minus ax ഇനി ന്യൂമറേറ്ററിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ന്യൂമറേറ്ററിനെ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു 0 4 minus 4 പോയി ax plus ax 2ax 2ax എന്ന് വരും divided by denominator simplify ചെയ്യുമ്പോൾ x into root of 4 plus ax plus root of 4 minus ax ഇങ്ങനെയാണ് വരിക x x get cancel ഇനി x
എക്സ്റ്റെൻസ് ടു സീറോ, എക്സിന് പൂജ്യം കൊടുക്കുമ്പോൾ ന്യൂമറേറ്ററിൽ ടു എ മാത്രം ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിൽ എക്സിന് പൂജ്യം കൊടുക്കുമ്പോൾ ഇത് പൂജ്യമായിട്ട് പോയി, അപ്പോൾ റൂട്ട് ഫോർ രണ്ട് വരും. ഇതും പൂജ്യമായിട്ട് പോകുമ്പോൾ ഇവിടെ റൂട്ട് ഫോർ മാത്രം രണ്ട്, ടു പ്ലസ് ടു ഫോർ എന്ന് കിട്ടും. ടു എ ബൈ ഫോർ എന്ന് പറയുമ്പോൾ എ ബൈ ടു ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ് കണ്ടപ്പോൾ ആൻസർ മൈനസ് വൺ ബൈ ഫോറും, ഇപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് കണ്ടപ്പോൾ നമ്മുടെ ആൻസർ എ ബൈ ടുവും കിട്ടി. ഫംഗ്ഷൻ എക്സ് ഈക്വൽ ടു സീറോ എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ്. കണ്ടിന്യൂസ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു റൈറ്റ് ഹാൻഡ് ലിമിറ്റ്. ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം എ ബൈ ടു ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ഫോർ ആൻഡ് എ ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ടു. ചെറുതാക്കുമ്പോൾ എ മൈനസ് വൺ ബൈ ടു എന്നാണ് കിട്ടുക. ദിസ് ഇസ് ദ എക്സ്പ്ലനേഷൻ. ശരിക്കും നോക്കിക്കൂടാ ഏതെങ്കിലും ഭാഗത്ത് സംശയം ഉണ്ടോ എന്ന്. എല്ലാം ക്ലിയർ ആണ്. ഇനി ഇത് ഏത് ഓപ്ഷനാണ് നമ്മുടെ ഓപ്ഷനിൽ? എനിക്ക് തോന്നുന്നത് ഡി ആണ് ഓപ്ഷൻ എന്നാണ്. മൈനസ് വൺ ബൈ ടു ഓപ്ഷൻ ഡി ഇസ് ദ റൈറ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ചോദ്യം. തേർഡ് ക്വസ്റ്റ്യൻ, ഇഫ് എഫ് ഓഫ് എക്സ് ഈക്വൽ ടു ടു എക്സ് മൈനസ് ത്രീ സൈൻ എക്സ് ബൈ ത്രീ എക്സ് പ്ലസ് ഫോർ ടാൻ എക്സ് വെൻ എക്സ് ഈസ് നോട്ട് ഈക്വൽ ടു സീറോ is continuous at x is equal to 0, then find the value of f of 0. അപ്പോൾ തന്നിരിക്കുന്ന ഫംഗ്ഷൻ x equal to 0 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ്, അയാൾ f of 0 കണ്ടുപിടിക്കണം. എങ്ങനെയാണ് f of 0 കണ്ടുപിടിക്കുക? അതെ, ഒരു ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഒരു പോയിന്റിൽ കണ്ടിന്യൂസ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ പോയിന്റിലെ ലിമിറ്റ് വാല്യൂ ഈസ് ഈക്വൽ ടു ആ പോയിന്റിലെ വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ. അതായത് ഇവിടെ നമുക്ക് പറയാം എക്സ് ഈക്വൽ ടു സീറോ എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു സീറോ എഫ് ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു എഫ് ഓഫ് സീറോ. അപ്പൊ എഫ് ഓഫ് സീറോ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. എഫ് ഓഫ് സീറോ കാണാൻ പറഞ്ഞാൽ എഫ് ഓഫ് സീറോ ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു സീറോ എഫ് ഓഫ് എക്സ് ആണ്. അതായത് വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ലിമിറ്റിന് ഈക്വൽ ആണ്. അപ്പൊ എഫ് ഓഫ് സീറോ കാണാൻ അതിന്റെ ലിമിറ്റ് കണ്ടാൽ മതി. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യാം. F of 0 is equal to limit x tends to 0 2x minus 3 sin x divided by 3x plus 4 tan x. ഇവിടെ ഡയറക്റ്റ് എക്സ്റ്റെൻസ് സീറോ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഡിനോമിനേറ്റർ സീറോ ആയിട്ട് പോകും. ഡിനോമിനേറ്റർ സീറോ എന്ന് പറഞ്ഞാൽ അത് ഇൻഡിറ്റർമിനേറ്റ് ഫോം ആണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യും, ഇവിടെ ഞാൻ നിങ്ങൾക്ക് പുതിയ ഒരു റൂൾ പഠിപ്പിക്കാൻ പോവുകയാണ്. എൽ ഹോസ്പിറ്റൽസ് റൂൾ. എൽ ഹോസ്പിറ്റൽസ് റൂൾ. എൽ ഹോസ്പിറ്റൽസ് റൂൾ. എന്താണ് എൽ ഹോസ്പിറ്റൽസ് റൂൾ? ശ്രദ്ധിക്കാം. ലിമിറ്റ് എക്സ്റ്റെൻസ് ടു സീറോ എഫ് ഓഫ് എക്സ് ബൈ ജി ഓഫ് എക്സ്, അല്ലെങ്കിൽ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു എ എഫ് ഓഫ് എക്സ് ബൈ ജി ഓഫ് എക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു എ എഫ് ഡാഷ് എക്സ് ബൈ ജി ഡാഷ് എക്സ്. ന്യൂമറേറ്ററിന്റെ ഡെറിവേറ്റീവ് രണ്ടും ഡിഫറൻഷിയേറ്റ് ചെയ്യുക. ആൻഡ് ദിസ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു എ എഫ് ഡബിൾ ഡാഷ് എക്സ് ബൈ ജി ഡബിൾ ഡാഷ് എക്സ്. ഇതാണ് എൽ ഹോസ്പിറ്റൽസ് റൂൾ. അപ്പൊ അത് വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഈക്വൽ ടു നമുക്ക് ഇങ്ങനെ എഴുതാം. നോക്കിക്കോട്ടെ, ഒരു ഷോർട്ട് കട്ട് ആണ്, ശ്രദ്ധിക്കണേ. ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ, ഇതിപ്പോ എഫ് ഓഫ് എക്സ് ബൈ ജി ഓഫ് എക്സ് ആണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു ഇവിടെ എഫ് ഡാഷ് എക്സ് ബൈ ജി ഡാഷ് എക്സ് എഴുതാം, കുഴപ്പമില്ല. അപ്പൊ ലിമിറ്റ് എക്സ്റ്റെൻസ് സീറോ എഫ് ഡാഷ് എക്സ്, ഇതിന്റെ ഡെറിവേറ്റീവ് കാണുമ്പോൾ ടു എക്സിന്റെ ഡെറിവേറ്റീവ് ടു മൈനസ് ത്രീ സൈൻ എക്സിന്റെ ഡെറിവേറ്റീവ് കോസ് എക്സ് ബൈ 3x ന്റെ ഡെറിവേറ്റീവ് 3 പ്ലസ് 4 ടാൻ എക്സ് ഡെറിവേറ്റീവ് 4 6 സ്ക്വയർ എക്സ്. ആൻഡ് ദിസ് ഈസ് ഈക്വൽ ടു, ഇനി നമുക്ക് ലിമിറ്റ് അപ്ലൈ ചെയ്യാലോ. ലിമിറ്റ് എക്സ്റ്റെൻസ് 0, x ന് 0 കൊടുക്കുമ്പോൾ നോക്കോ 2 മൈനസ് 3 കോസ് 0 ഡിവൈഡഡ് ബൈ 3 പ്ലസ് 4 6 സ്ക്വയർ 0 ആൻഡ് ദാറ്റ് മച്ച് ഈസ് ഈക്വൽ ടു 2 minus cos 0 is 1, 3 into 1, 3 by 3 plus, no go 6 square 0,
സീക് സീറോ കോസ് സീറോന്റെ റെസിപ്രോക്കൽ ആണല്ലോ. കോസ് സീറോ വൺ ആണ്, അപ്പൊ സീക് സീറോയും വൺ ആണ്, സീക് സ്ക്വയർ സീറോയും വൺ ആണ്. സോ വി ആർ ഗെറ്റിംഗ് ഓൺലി എ ഫോർ ഹിയർ. അപ്പൊ നമ്മുടെ ഉത്തരം മൈനസ് വൺ, ടു മൈനസ് ത്രീ മൈനസ് വൺ ബൈ ത്രീ പ്ലസ് ഫോർ സെവൻ. നമ്മുടെ ആൻസർ എഫ് ഓഫ് സീറോന്റെ ആൻസർ മൈനസ് വൺ ബൈ സെവൻ ആണ്. മൈനസ് വൺ ബൈ സെവൻ ഏത് ഓപ്ഷനാ? മൈനസ് വൺ ബൈ സെവൻ നോക്കൂ. മൈനസ് വൺ ബൈ സെവൻ ഈസ് ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ഇസ് ദ റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് മൈനസ് വൺ ബൈ സെവൻ. അപ്പൊ ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി. യെസ്. അപ്പോ അടുത്ത ക്വസ്റ്റ്യൻ, ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, ഫൈൻഡ് പി ആൻഡ് ക്യു ഇഫ് ദ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു സൈൻ പി പ്ലസ് വൺ ഇൻ ടു എക്സ് പ്ലസ് സൈൻ എക്സ് ബൈ എക്സ് വെൻ എക്സ് ലെസ് ദാൻ സീറോ, ക്യൂ വെൻ എക്സ് ഈക്വൽ ടു സീറോ, root of x plus x square minus root of x by x raised to 3 by 2 when x greater than 0 is continuous for all x belongs to R. Thannirikkunna function ella real values ilum continuous aanu. Idu oru continuous function aanu. Ayal find p and q naanu question. P um q um kaanam. It's a simple question. Appo p um q um kaanengile നമുക്കറിയാം ഈ ഫംഗ്ഷൻ എല്ലാ റിയൽ വാല്യൂസിലും കണ്ടിന്യൂസ് ആണെന്ന് പറഞ്ഞാൽ അറ്റ് എക്സ് ഈക്വൽ ടു സീറോ, എക്സ് ഈക്വൽ ടു സീറോ എന്ന പോയിന്റിലും ദ ഫംഗ്ഷൻ ഈസ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ എക്സ് ഈക്വൽ ടു സീറോ എന്ന പോയിന്റിലെ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റും റൈറ്റ് ഹാൻഡ് ലിമിറ്റും വാല്യൂ ഓഫ് ദ ഫംഗ്ഷനും ഈക്വൽ ആണ്. അപ്പൊ നമുക്ക് ചെയ്യാം അറ്റ് എക്സ് ഈക്വൽ ടു സീറോ. യെസ്. എന്താണ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ്? റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു സീറോ പ്ലസ് f of x, ഇതാണ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ്. ദിസ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് ടു സീറോ, റൈറ്റ് ഹാൻഡ് ലിമിറ്റ് ആകുമ്പോൾ റൂട്ട് ഓഫ് എക്സ് പ്ലസ് എക്സ് സ്ക്വയർ മൈനസ് റൂട്ട് ഓഫ് എക്സ് ഡിവൈഡ് ബൈ എക്സ് റേസ് ടു ത്രീ ബൈ ടു. വി ക്യാൻ റൈറ്റ് ആസ് എക്സ് റൂട്ട് എക്സ് ഇൻ ടു എക്സ്. എക്സ് റേസ് ടു ത്രീ ബൈ ടു നമുക്ക് റൂട്ട് എക്സ് ഇൻ ടു എക്സ് എഴുതാം. Now, this is equal to limit x tends to 0. Root of x plus x square ile root x porthu edukkam, root x. And namukku root x into baaki first part ile root of 1 plus x um minus ipporthe 1 um aanu undavva divided by taale root x times x nu parayumbo these two will get cancel and this is equal to limit x tends to 0. Sadicholo limit x tends to 0 ini appo namaku kittiyathu root of 1 plus x minus 1 by x. Ivide nammal x nu 0 koduthu kanyale idu 1 minus 1 0 by 1 0 aanu. Appo engane kodukkan nikkanda oru kaaryam cheyyan namaku endu cheyyam 0 by 0 onnu le x 0 kodukkumbo ഇൻഡിറ്റർമിനറ്റ് ഫോം ആണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ന്യൂമറേറ്ററിന്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് ന്യൂമറേറ്ററിനെയും ഡിനോമിനേറ്ററിനെയും ഇൻറ്റു ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സ് മൈനസ് വൺ ആണ്. അപ്പൊ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യണം? റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സ് പ്ലസ് വൺ കൊണ്ട് ഇൻറ്റു ചെയ്യണം. ഇങ്ങനെ വരും റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സ് മൈനസ് വൺ ഇൻറ്റു റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സ് പ്ലസ് വൺ divided by താഴെ x and the x into root of 1 plus x plus 1 ഇങ്ങനെ കിട്ടാ. And that's equal to limit x tends to 0. കുട്ടിയോളെ ഇത് a minus b into a plus b, a square minus b square എന്ന് പറയുമ്പോൾ 1 plus x minus 1 1 plus x minus 1 divided by x into root of 1 plus x plus 1 and that is equal to മേലെ എക്സ് താഴത്തെ എക്സ് രണ്ടും വെട്ടിക്കളഞ്ഞു. ലിമിറ്റ് ലിമിറ്റ് എക്സ് ടെൻസ് ടു സീറോ എക്സ് എക്സ് വെട്ടിപ്പോയില്ലേ, ബാക്കി വൺ മാത്രം മേലെ, വൺ ബൈ റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സ് പ്ലസ് വൺ. ഇനി എക്സിന് സീറോ കൊടുക്കുമ്പോൾ ന്യൂമറേറ്ററിലെ വണ്ണ് മാത്രം, അപ്പോൾ വൺ ബൈ ഡിനോമിനേറ്റർ എക്സിന് സീറോ കൊടുക്കുമ്പോൾ റൂട്ട് വൺ വൺ പ്ലസ് വൺ വൺ പ്ലസ് വൺ ടു. അപ്പൊ നമുക്ക് വൺ ബൈ ടു എന്ന് കിട്ടും. അതായത് ലിമിറ്റ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ് എക്സ്റ്റെൻഡ്സ് സീറോ പ്ലസ് എഫ് ഓഫ് എക്സ് കണ്ടപ്പോൾ നമുക്ക് വൺ ബൈ ടു കിട്ടിയത്.
ഏ നമുക്കറിയാം ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് ഷുഡ് ബി ഈക്വൽ ടു റൈറ്റ് ഹാൻഡ് ലിമിറ്റ് ഷുഡ് ബി ഈക്വൽ ടു വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് അപ്പോൾ ഈ റൈറ്റ് ഹാൻഡ് ലിമിറ്റ് 1/2 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ റൈറ്റ് ഹാൻഡ് ലിമിറ്റ് വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ഈക്വൽ ആണല്ലോ. വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ അറ്റ് എക്സ് ഇസ് ഈക്വൽ ടു 0, f(0) എന്ന് പറയുന്നത് ക്യൂ ആണ്, f(0) ക്യൂ ആണ്. എക്സ് ഈക്വൽ ടു 0 ആകുമ്പോൾ f(x) ക്യൂ എന്ന് പറഞ്ഞാൽ f(0) ഈക്വൽ ടു ക്യൂ. f(0) ഈക്വൽ ടു ക്യൂ എന്ന് പറഞ്ഞാൽ x=0 ആകുമ്പോൾ വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ക്യൂ ആണ്. അപ്പോൾ ഈ ക്യൂവിൻ്റെ വാല്യൂ എന്താണ്? 1/2. റൈറ്റ് ഹാൻഡ് ലിമിറ്റ് വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ഈക്വൽ ആണ്. അപ്പം നമുക്ക് പറയാം q=1/2. ക്യൂവിൻ്റെ വാല്യൂ 1/2 ആണ്. q=1/2 എന്ന് കിട്ടി. q=1/2. അപ്പൊ ക്യൂവിന്റെ വാല്യൂ ആയി. ഇനി നമുക്ക് p മാത്രം കിട്ടിയാൽ മതി. ഹൗ കെൻ വി ഫൈൻഡ് ദ വാല്യൂ ഓഫ് പി? പി കണ്ടുപിടിക്കാൻ അടുത്ത കോൺസെപ്റ്റ്, ദ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ്. ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 മൈനസ് f(x), റൈറ്റ്? ആൻഡ് ദാറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 f(x). ലെഫ്റ്റ് എന്ന് പറയുമ്പോ സൈൻ, അവിടെ ഉണ്ട് p+1 × x + sin x ഓൾ ഡിവൈഡഡ് ബൈ x. നമുക്ക് വൈ എക്സ് ഇവിടെയും കൊടുത്താൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാ ഇല്ല. അപ്പോ ദിസ് ഇസ് ഈക്വൽ ടു, നമുക്ക് ഇങ്ങനെ എഴുതാം, ലിമിറ്റ് എക്സ്റ്റെൻസ് ടു 0 sin p+1 × x / x + limit extends to 0 sin x / x equal to. ഇനി ഓരോന്നിൻ്റെ വാല്യൂ നോക്കൂട്ടോ. എന്താണ് ലിമിറ്റ് എക്സ്റ്റെൻസ് 0 sin p+1 × x / x? ലിമിറ്റ് എക്സ്റ്റെൻസ് 0 sin x / x 1 ആണ്. sin x / x 1 ആണ്. അപ്പോൾ ഒരൊറ്റ പോയിന്റ് ആലോചിക്കുക, ലിമിറ്റ് എക്സ്റ്റെൻസ് 0 ഇവിടെ എഴുതുകയാണ്, ലിമിറ്റ് എക്സ്റ്റെൻസ് 0 sin ax / x ഈക്വൽ ടു എ. ഉത്തരം എ ആണ്, ഈ എ ആണ് ഉത്തരം വരിക. അപ്പൊ ലിമിറ്റ് എക്സ്റ്റെൻസ് 0 sin p+1 × x / x എന്ന് പറയുമ്പോൾ ദാറ്റ് ഈസ് p+1 പ്ലസ് ലിമിറ്റ് എക്സ്റ്റെൻസ് 0 sin x / x ഓൾസോ 1. സോ വി ആർ ഗെറ്റിംഗ് p+2. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് നമുക്ക് p+2 എന്ന് കിട്ടി. ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് p+2 എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് 0 എന്ന പോയിന്റിൽ ലെഫ്റ്റ് ലിമിറ്റ് കിട്ടി, റൈറ്റ് ലിമിറ്റ് കിട്ടി. നമുക്കറിയാം ലെഫ്റ്റ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു റൈറ്റ് ലിമിറ്റ്, റൈറ്റ്? അപ്പോൾ ലെഫ്റ്റ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു ലെഫ്റ്റ് ലിമിറ്റ് p+2 ആണ്, ദാറ്റ് ഈസ് ഈക്വൽ ടു റൈറ്റ് ലിമിറ്റ് ഓർ വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ, ദാറ്റ് ഈസ് 1/2. പി ഈസ് ഈക്വൽ ടു 1/2 − 2, ദാറ്റ് ഈസ് ഈക്വൽ ടു −3/2. സോ വി ആർ ഗെറ്റിംഗ് പി ഈസ് ഈക്വൽ ടു −3/2 ആൻഡ് ക്യൂ ഈസ് ഈക്വൽ ടു 1/2. നമ്മുടെ കറക്റ്റ് ഉത്തരം p −3/2 ആണ്, q 1/2 ആണ്. p = −3/2 ആൻഡ് q = 1/2 ഇസ് ദ റൈറ്റ് ആൻസർ. ചെക്ക് യു ഓപ്ഷൻ. ഓപ്ഷൻ എ ഇസ് ദ റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ഇസ് ദ റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ. ഓക്കെ സ്റ്റുഡൻസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 5. ഇഫ് f(x) = mx+1 when x < or = π/2 and sin x + n when x > π/2 is continuous at x = π/2, then നാല് ഓപ്ഷൻ ഉണ്ട്, 1, 2, 3, 4. അത് ഏത് ഓപ്ഷനാണ് കറക്റ്റ്? തന്നിരിക്കുന്ന ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ്, തന്നിരിക്കുന്ന ഫംഗ്ഷൻ x = π/2 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ്, ദെൻ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ x = π/2 എന്ന പോയിന്റിൽ കണ്ടിന്യൂസ് ആണ് എന്ന് പറഞ്ഞാൽ യു ജസ്റ്റ് തിങ്ക് അബൌട്ട് ദ കോൺസെപ്റ്റ് ഓഫ് കണ്ടിന്യൂറ്റി. x = π/2 കണ്ടിന്യൂസ് എന്ന് പറയുമ്പോൾ x = π/2 ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വൽ ആണ്. ലെഫ്റ്റ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു റൈറ്റ് ലിമിറ്റ്, ദാറ്റ്സ് ഓൺലി കോൺസെപ്റ്റ്, റൈറ്റ്? അപ്പോൾ നമുക്ക് എഴുതാം, ലെഫ്റ്റ് ലിമിറ്റ് ഈസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു π/2 പ്ലസ് f(x), ദാറ്റ്സ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു π/2 മൈനസ് f(x). ദിസ് ഇസ് ദ റൈറ്റ് ആൻഡ് ദിസ് ഇസ് ദ ലെഫ്റ്റ് ലിമിറ്റ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ എഴുതാം, ലിമിറ്റ് എക്സ്റ്റെൻസ് ടു π/2 റൈറ്റ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ f(x) ന് എന്താ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, റൈറ്റ്? x > π/2 ആകുമ്പോൾ sin x + n. സോ വി ഹാവ് ടു പുട്ട് sin x + n ഹിയർ ആൻഡ് ദാറ്റ്സ് ഈക്വൽ ടു ലിമിറ്റ് എക്സ്റ്റെൻസ് ടു π/2 മൈനസ് പറയുമ്പോൾ π/2 ഇവിടെ എഴുതുക,
ഇനി f of x ന് പകരം ലെഫ്റ്റ് ലിമിറ്റ് ആണ് അപ്പോൾ ലെസ് ദാൻ പൈ ബൈ 2 ആവുമ്പോൾ mx plus 1 റൈറ്റ് mx plus 1 ഓക്കേ ഇത് രണ്ടും ഈക്വൽ ആണ് കണ്ടിന്യൂസ് ആണ് പറഞ്ഞിട്ടുണ്ട് ഇനി x ന് പൈ ബൈ 2 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാവും സൈൻ പൈ ബൈ 2 പ്ലസ് n ഈസ് ഈക്വൽ ടു ഇവിടെ m ന് പൈ ബൈ 2 കൊടുക്കുമ്പോൾ സോറി m ന് അല്ല x ന് പൈ ബൈ 2 കൊടുക്കുമ്പോൾ m into pi by 2 plus 1 sin pi by 2 1 ആണ് അപ്പോൾ 1 plus n is equal to m pi by 2 plus 1 we can cancel both the ones from both the sides cancel ആയി പോയി ബാക്കി n is equal to m pi by 2 കിട്ടുന്നത് n is equal to m pi by 2 നിങ്ങളുടെ ഓപ്ഷൻ ചെക്ക് ചെയ്തോളൂ n is equal to m pi by 2 എന്നൊരു ഓപ്ഷൻ അതിലുണ്ടല്ലോ ഓപ്ഷൻ സി ആണോ n is equal to m pi by 2 yes option c n is equal to m pi by 2 right answer is option c yes question number 6 if f of x equal to 2 sin x minus sin 2x by 2x cos x if x is not equal to 0 and a if x equal to 0 is continuous at x is equal to 0 then find a ee thandirikkunna function x equal to 0 enna point il continuous aanu ayal a endha na chodyam a kaanam actually what is a a nu parnal f of x equal to a if x is equal to 0 x equal to 0 nu parnal f of 0 inde value aanu a അതായത് x ഈക്വൽ ടു സീറോ എന്ന പോയിന്റിലെ വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ആണ് എ അപ്പൊ എ ഈസ് ആക്ച്വലി എഫ് ഓഫ് സീറോ അപ്പൊ നമുക്ക് പറയാം എ ഈസ് ഈക്വൽ ടു എഫ് ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ എ ആണ് എ ഈസ് ഈക്വൽ ടു എടോ ഒരു പോയിന്റിലെ വാല്യൂ ഓഫ് ദ ഫംഗ്ഷൻ ആ പോയിന്റിലെ ലിമിറ്റിന് ഈക്വൽ ആണ് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണെങ്കിൽ അപ്പൊ ഈ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണ് A value of the function is equal to limit x tends to 0 2 sin x minus sin 2x divided by 2x cos x. A value of the function is equal to limit of the function. That is equal to, ശ്രദ്ധിച്ചോളൂ. ഇവിടെ നമ്മൾ x ന് 0 ഡയറക്റ്റ് കൊടുക്കുമ്പോൾ 0 by 0 form ആവും. Indeterminate form. പരിപാടി നടക്കൂല. പരിപാടി നടക്കണമെങ്കിൽ അപ്പൊ എന്ത് ചെയ്യണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൽ ഹോസ്പിറ്റൽസ് റൂൾ ഉപയോഗിച്ചാൽ മതി സിമ്പിൾ വൺ അപ്പോൾ ദിസ് ക്യാൻ ബി റിട്ടൺ ആസ് ലിമിറ്റ് എക്സ് ടെൻസ് ടു സീറോ എന്താ എൽ ഹോസ്പിറ്റൽസ് റൂള് ലിമിറ്റ് എക്സ് ടെൻസ് ടു എ എഫ് ഓഫ് എക്സ് ബൈ ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ലിമിറ്റ് എക്സ് ടെൻസ് ടു എ എഫ് ഡാഷ് എക്സ് ബൈ ജി ഡാഷ് എക്സ് അല്ലേ അപ്പോ ന്യൂമറേറ്ററിനും ഡിനോമിനേറ്ററിനും ഡിഫറൻഷിയേറ്റ് ചെയ്യുക സോ ടു കോസ് എക്സ് മൈനസ് സൈൻ ടു എക്സിന്റെ ഡെറിവേറ്റീവ് ടു കോസ് ടു എക്സ് divided by 2x cos x derivative 2x into cos x derivative kaanengil product rule ubayogikkanam appo first into derivative of the second 2x into minus sin x plus second into derivative of first cos x into 2 appo namukku idin engane ezhudam this is equal to limit x tends to 0 2 cos x minus 2 cos 2x divided by 2 cos x minus 2x sin x. So we are getting x in 0 kodukumbo numerator ile 2 minus 2 by denominator 2 minus 0 that is 0 by 2 that is equal to 0. അപ്പോൾ എ കിട്ടുന്നത് സീറോ ആണ് എൻ്റെ വാല്യൂ സീറോ എ ഇസ് ഈക്വൽ ടു സീറോ സീറോ ഇസ് ദ റൈറ്റ് ആൻസർ ഏത് ഓപ്ഷനാ ഓപ്ഷൻ ഡി Option D is the right answer. A equal to 0.